ധൈര്യമില്ലാത്ത ബീരുക്കളാണ് വിമർശനവുമായി എത്തുന്നത് രണ്ടാം വിവാഹത്തെ കുറിച്ച് ബാല. ഇറ്റ്സ് മീ അങ്കിത, വെൽക്കം ടു മൂവി റിൽ. മലയാള സിനിമാ ലോകം ഏറെ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ബാല അമൃത ദമ്പതികളുടേത്. തമ്മിലുള്ള രസചേർച്ചയില്ലായ്മയെ തുടർന്ന് ഇരുവരും വിവാഹബന്ധം വേർപിരിയുകയായിരുന്നു. എങ്കിലും മകളുടെ ആവശ്യങ്ങൾക്കായി അവർ എന്നും ഒന്നിച്ചുണ്ടായിരുന്നു. ഇരുവരും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നതിനാൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ബാല വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത് രണ്ടാം വിവാഹ വിശേഷങ്ങളിലൂടെയാണ്. ഡോക്ടറായ എലിസബത്ത് ആണ് വധു. ഇരുവരും ബാല്യകാലം മുതൽക്കേയുള്ള സുഹൃത്തുക്കളായിരുന്നു. എലിസബത്ത് ആണ് ബാലയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. തുടക്കത്തിൽ ബാല എതിർത്തെങ്കിലും പിന്നീട് എലിസബത്തിന്റെ പ്രണയത്തിന് മുന്നിൽ വഴങ്ങുകയായിരുന്നു. എലിസബത്തുമായുള്ള വിവാഹത്തിന് പിറകെ നിങ്ങൾ മകളെ മറന്നോ എലിസബത്തിനെ മതം മാറ്റുന്നുണ്ടോ, അമൃതയ്ക്ക് രണ്ടാമതൊരു അവസരം നൽകാമായിരുന്നില്ലേ, ഇത്തരത്തിലുള്ള വ്യത്യസ്ത ചോദ്യങ്ങളും വിമർശനങ്ങളുമായി ആരാധകരോടൊപ്പം ചലച്ചിത്ര താരങ്ങളടക്കം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം വളരെ വ്യക്തമായി തന്നെ ബാല മറുപടി നൽകിയിട്ടുണ്ട്. രണ്ടാം വിവാഹത്തിലേക്ക് കടക്കുന്നതിൽ യാതൊരു ഭയവുമില്ല എന്നതായിരുന്നു ബാലയുടെ വാദം. വിവാദങ്ങൾ എൻ്റെ ആദ്യ വിവാഹം മുതൽ കൂടെയുള്ളതാണെന്നും അതിന് ഞാൻ യാതൊരുവിധ പ്രാധാന്യവും നൽകുന്നില്ലെന്നും ബാല പറയുകയുണ്ടായി. ബാലയുടെ വിവാഹമോചനവും തുടർന്നുള്ള രണ്ടാം വിവാഹവും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ചർച്ചയായി മാറിക്കഴിഞ്ഞു. ബാലയുടെ മകളായ അവന്തികയുടെ കാര്യത്തിൽ അച്ഛനായ ബാലയ്ക്കും അമ്മയായ അമൃതയ്ക്കുമില്ലാത്ത വേവലാതിയാണ് കാഴ്ചക്കാർക്ക്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, പ്രത്യേകിച്ചും സെലിബ്രിറ്റികളുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് അഭിപ്രായങ്ങൾ പറയുക എന്നത് മലയാളികളുടെ പൊതു സ്വഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വന്തം കണ്ണിലെ കോല് കാണാത്തവരാണ് മറ്റുള്ളവരുടെ കണ്ണിലെ കരടിന് പിന്നാലെ പോകുന്നത്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ് ബാലയും നവവധു എലിസബത്തും. നേരത്തെ തന്നെ വിവാഹം നടന്നിരുന്നെങ്കിലും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായുള്ള വിരുന്ന് സൽക്കാരം അടുത്തിടെയാണ് കഴിഞ്ഞത്. തുടർന്ന് എലിസബത്തിന്റെ പിറന്നാൾ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നവയാണ്. ബാല തന്റെ പ്രിയതമയ്ക്ക് സമ്മാനമായി ഓടിക്കാർ നൽകിയതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ബാല ഇപ്പോൾ എലിസബത്തിനോടൊത്ത് ചെന്നൈയിലാണുള്ളത്. ഓപ്പറേഷൻ ജാവയ്ക്ക് ശേഷം തരൺമൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ലൈഫ് എന്ന് കുറിച്ചുകൊണ്ടാണ് ഷൂട്ടിംഗ് തുടങ്ങിയവരും സംവിധായകൻ അറിയിച്ചത്. കൊച്ചിയിലെ ചെല്ലാനം കടപ്പുറത്ത് വെച്ച് നടന്ന പൂജാ ചടങ്ങിൽ പ്രശസ്ത നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ആദ്യ ഭദ്രദീപം തെളിയിച്ചു. അനീഷ് എം സുച്ചോൺ കർമ്മവും ജി സുരേഷ് കുമാർ ഫസ്റ്റ് ക്ലാപ്പും നൽകി ചടങ്ങ് പൂർത്തീകരിച്ചു. ചടങ്ങിൽ നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്, ബി രാകേഷ്, കല്ലിയൂർ ശശി തുടങ്ങിയവരും പങ്കെടുത്തു. ചെല്ലാനം ബീച്ച് ഭാഗത്തായിരുന്നു ആദ്യ ചിത്രീകരണം. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സെനനാണ് ചിത്രം നിർമ്മിക്കുന്നത്. സൗദി വെള്ളക്ക എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് സംവിധായകൻ തരൺമൂർത്തി തന്നെയാണ്. ഒരു കേസിനാസ്പദമായ സംഭവമാണ് സിനിമ പറയുന്നത്. തീരപ്രദേശത്തിന്റെ പശ്ചാത്തലത്തിലൂടെ ആയിഷ എന്ന സ്ത്രീയുടെ ജീവിതത്തിൽ അവിചാരിതമായി അരങ്ങേറുന്ന സംഭവങ്ങളാണ് പ്രമേയം. പുതുമുഖ താരം ദേവി വർമ്മയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലും പെരുമ്പാവൂരിലുമായി ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ ലുക്മാൻ അവറാൻ, സുധി കോപ്പ, ബിനു പപ്പു, ഗോകുലൻ, ശൃന്ദ, ധന്യ, അനന്ന എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സന്ദീപ് സേനൻ നിർമ്മിക്കുന്ന ചിത്രമാണ് സൗദി വെള്ളക്ക. ഛായാഗ്രഹണം ശരൺ വേലായുധൻ, സഹനിർമ്മാതാവ് ഹരീന്ദ്രൻ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സംഗീത് സേനൻ, എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, സംഗീതം പാലി ഫ്രാൻസിസ്, സൗണ്ട് ഡിസൈനിംഗ് വിഷ്ണു ഗോവിന്ദ്, ശ്രീശങ്കർ, ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ജിജോ ജോസ്, ആർട്ട് സാബു വിതുര, മേക്കപ്പ് മനു മോഹൻ, കോസ്റ്റ്യൂം മഞ്ജുഷ രാധാകൃഷ്ണൻ, പ്രൊഡക്ഷൻ കൺട്രോളർ ജിനു പി കെ, സ്റ്റിൽസ് ഹരി തിരുമല, ഡിസൈൻസ് യെല്ലോ ടൂത്ത്, പി ആർ ഒ മഞ്ജു ഗോപിദാൻ എന്നിവർ കൈകാര്യം ചെയ്യുന്നു. ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രം ഉർവശി തിയേറ്റേഴ്സ് പ്രദർശനത്തിനെത്തിക്കുന്നു. തരൺമൂർത്തിയുടെ ആദ്യ സംവിധാന സംരംഭമായ ഓപ്പറേഷൻ ജാവയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ബാലു വർഗീസും ലുക്മാനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം സൈബർ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ പറഞ്ഞത്. എനിവേ, ഇറ്റ്സ് മീ അങ്കിത, സീ യു അഗൈൻ. പ്രസ് ദ ബെൽ ഐക്കൺ ഓൺ ദി യൂട്യൂബ് ആപ്പ് ആൻഡ് നെവർ മിസ് അനദർ അപ്ഡേറ്റ്.